കാതൽ ദ കോർ, മമ്മൂക്ക, അതുപോലെ തന്നെ ജ്യോതിക, ഈ സിനിമയെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, വാട്ട് എ മൂവി, സൂപ്പർ. ഇതാണ് സിനിമ, ഇതാവണം സിനിമ. കംപ്ലീറ്റ് വെറൈറ്റി, വേറെ ഒരു റേഞ്ച് കോൺസെപ്റ്റ്. അത് എത്ര ഭംഗിയായിട്ട് ആക്ട് ചെയ്തിരിക്കുന്നു മമ്മൂക്ക. നിങ്ങളൊരു മനുഷ്യനല്ല, നിങ്ങൾ വേറെ ലെവലാണ്. ഞാൻ ഒരു മമ്മൂക്ക ഫാനേ അല്ല, കംപ്ലീറ്റ് ലാലേട്ടൻ ഫാനാണ്. പക്ഷേ എനിക്കെന്താ പറയുക, ഈ സിനിമയിലെ ആക്ടിങ് കണ്ടിട്ട് ഇറ്റ്സ് ഓൾസം, ഒരു രക്ഷയില്ല, വേറെ വേറെ ലെവലാണ് നിങ്ങൾ. കാരണം നിങ്ങളുടെ എഫേർട്ട്, നിങ്ങളെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ത് അടിപൊളിയായിട്ടുണ്ടെന്നറിയോ, സൂപ്പറായിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമകൾ വരണം. സി, ആക്ച്വലി ഇതൊരു സിനിമ എന്നതിലുപരി ഇതൊരു അവയർനെസ് ആണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം ഈ ഒരു കോൺസെപ്റ്റിനെ സിനിമയാക്കി എടുക്കാൻ പല ആളുകളും പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യില്ല. സിനിമയാക്കുമ്പോൾ തന്നെ അതിൽ അഭിനയിക്കാൻ പല ആളുകളും മുന്നോട്ട് വരില്ല. പക്ഷേ ഇതൊക്കെ വളരെ, നിങ്ങൾ അതിനു വേണ്ടി നിന്നു എന്ന് പറയുന്നതന്നെ വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ ജ്യോതിക അടിപൊളി ആക്ടിങ്ങാണ്. ജ്യോതികയുടെ ക്യാരക്ടർ, പോമന എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറാണ് ഈ ഒരു സിനിമയുടെ ഉടനീളം അവരുടെ ഒരു ഹൈപ്പാണ്, ഒരു റേഞ്ചാണ്, അങ്ങനെ പിടിച്ച് പോകുന്നത്. ഇനി നമുക്ക് സിനിമ ടെക്നിക്കൽ സൈഡിലേക്ക് വരുന്നതാണെങ്കിൽ, നമ്മൾ ഡയറക്ടർ ജിയോ ബേബി അറിയാം, കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മൂവീസ് എടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും പലർക്കും. പിന്നെ റൈറ്റ് ആൻഡ് ബൈ ആദർശ് സുകുമാരൻ, അതുപോലെ തന്നെ പോൾസൺ സക്കറിയ. ഈ സിനിമയിൽ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിൽ നിൽക്കുന്ന ഡയറക്ടേഴ്സ് ആയാലും റൈറ്റേഴ്സ് ആയാലും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ മെൻ്റലി ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബിക്കോസ് ആ ഒരു സിനിമയുടെ ഓരോ ഇമോഷൻസും അവർ ഫ്രണ്ടിലേക്ക് എത്തിക്കാനായിട്ട് ഒരു ഔട്ട്പുട്ട് കൊടുക്കുമ്പോൾ അത്രയും ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മമ്മൂക്കിനെ തന്നെ വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ടി വരികയാണ്. കാരണം എന്ത് മനുഷ്യനാണിത്, ഈ എങ്ങനെയാണ് അങ്ങേർക്ക് ഇത് കഴിയുന്നത്? അത്രയും ഭംഗിയായിട്ട്, അത്രയും സൂപ്പറായിട്ട്. മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ മസ്റ്റ് വാച്ച് മൂവിയാണ്. നിങ്ങൾ ഈ സിനിമ എന്തായാലും കണ്ടിരിക്കണം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുട്ടികളെ കാണിക്കണം, സമൂഹത്തിലുള്ളവരെ കാണിക്കണം, എല്ലാവരെയും കാണിക്കണം. സ്കൂളുകളിലൊക്കെ ഈ ഒരു സിനിമ ഒരു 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 എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടുന്നത് പോലെ രീതിയിലുള്ള അത്രയും പർപ്പസ് ഉണ്ട് ഈ ഒരു മൂവിക്ക്. ആ ഒരു ഈ ഒരു മൂവി അത്രയും ഡെപ്ത്തിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്, ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പം പലതരത്തിലുള്ള സൊസൈറ്റിയിൽ ഒരുപാട് ആളുകളുണ്ടാവും, അതിൽ പല ആളുകളും വീർപ്പ് മുട്ടിയിരിക്കുന്നുണ്ട്. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന പോലെ അല്ല, അവരുടെ ഒരു മാനസികമായിട്ടുള്ള വികാരങ്ങൾ അതിൻ്റെ വേറെ തലത്തിലേക്ക് കടന്നു പോകുന്നു ഈ സിനിമ. സിനിമ കണ്ടു കഴിഞ്ഞ് വെളിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും, കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നുള്ളത് 100% ഷുവറാണ്. സി, അടിപൊളി മൂവി. ഇങ്ങനെയുള്ള സിനിമകളാണ് വരേണ്ടത്. ഇങ്ങനെയുള്ള സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ ഡീഗ്രേഡ് ചെയ്യാനോ അതിനെ നെഗറ്റീവ് പറഞ്ഞാൽ ഒരാളും ഉണ്ടാവില്ല. എന്ത് ഭംഗിയാക്കി എടുത്തു വെച്ചിരിക്കുന്നു. ജ്യോതികയുടെയൊക്കെ പെർഫോമൻസ് അൺബിലീവബിൾ പെർഫോമൻസ്. സി, ഇപ്പം എനിക്ക് മമ്മൂക്കനെ പറഞ്ഞാൽ മതിയാവാത്തത്. എന്താണ് അങ്ങനെ ആളുടെ ഓരോ ഇമോഷൻസ്, ഓരോ സീൻസ്, ആൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഫ്രം ടു, നമുക്കത് കിട്ടും, കറക്റ്റായിട്ട് കൊള്ളും നമുക്കത്. ഇതുപോലെ എന്നല്ല, എന്നാലും ഇത്തരത്തിൽ വരുന്ന ഒരു ആളുകൾ ചെയ്യാൻ മടിക്കുന്ന ഒരു മൂവിയാണ് സി ഇപ്പം മുംബൈ പോലീസ് എന്ന് പറഞ്ഞിട്ട് സി പൃഥ്വിരാജ് അഭിനയിച്ചത്, റോഷൻ ആൻഡ്രൂസ് മൂവി. ആ ഒരു സിനിമയിൽ പൃഥ്വിരാജ് ചെയ്യുന്ന ആ ഒരു ക്യാരക്ടർ ഒരിക്കലും ഒരു ആക്ടർ നല്ല രീതിയിൽ ഫ്യൂച്ചർ നോക്കി നിൽക്കുന്ന ഒരു ആക്ടർ കയറി ചെയ്യില്ല. തീർച്ചയായിട്ടും അവർക്കതൊരു പ്രശ്നമായി തോന്നും, പക്ഷേ അത് അദ്ദേഹം ചെയ്തു, നന്നാക്കും ചെയ്തു. സി ഇപ്പം അതേപോലെ വെല്ലുവിളി ഉണർത്തുന്ന ഒരു ക്യാരക്ടറാണ്, വളരെ വെല്ലുവിളി. പിന്നെ അതിന് LGBTQ, അതിന് ഇമ്പോർട്ടൻസ്, അതിൽ അവരുടെ മാനസികം, അതെങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത് അറിയോ, അത് ആളുകളിലൊക്കെ കണക്റ്റാവും, കറക്റ്റായിട്ട് കണക്ട്, നമുക്ക് ഇഞ്ചെക്റ്റ് ചെയ്ത് കിട്ടുന്ന പോലെയൊക്കെ കണക്റ്റാവും. ആ ടൈപ്പിലാണ് ഈ ഒരു മൂവി എടുത്തു വെച്ചിരിക്കുന്നത്. ഡയറക്ടറൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ബ്രില്യൻറ്റ് ഡയറക്ടറാണ്. സി, ഈ ഒരു സിനിമയിൽ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യം, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ ഈ സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴുള്ള സമൂഹത്തിന്, സൊസൈറ്റിക്ക് കൃത്യമായിട്ട് അറിയേണ്ട, അവയർനെസ് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ജനിച്ച് വളർന്ന് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുക്കേണ്ടതാണ്. അപ്പം ഇത് അത്രയും പ്രസക്തിയുള്ളൊരു സിനിമയാണ്. വേറെ ഏതൊരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് എവിടെ പോയി കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ മൂവി ഇത് മസ്റ്റ് വാച്ചാണ്. എല്ലാവരും ഫാമിലിയോടെ പോയി കാണണം, ബിക്കോസ് ഇതുപോലുള്ള സിനിമകളാണ് വൻ വിജയങ്ങളാവേണ്ടത്. ഇത് ഇന്ന ടൈപ്പ് ഓഫ് കാറ്റഗറീസ്, ഏജ് കാറ്റഗറിയിലുള്ള ഒരാൾക്ക് കാണണം, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയൊരു യൂത്തിന് കാണണം, കുട്ടികൾക്ക് കാണണം, അല്ലെങ്കിൽ മുതിർന്ന, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഈ ഒരു സിനിമ കണ്ടിരിക്കേണ്ടതാണ്, അത്ര അത്യാവശ്യമാണ്. പിന്നെ ഈ സിനിമ എന്ന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ മനസ്സിലൊരു ഒരു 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 നാഴികക്കല്ലായിട്ട് ഇങ്ങനെ കിടക്കുക സിനിമ. ഇനി മമ്മൂക്കൻ്റെ കരിയറിൽ ഞാൻ വെച്ച് നോക്കുന്ന സമയത്ത്, മമ്മൂക്കയുടെ ഒരു വലിയ ഫാനൊന്നും അല്ല ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു,
പക്ഷെ അദ്ദേഹത്തിൻ്റെ ആക്ടിങ് പഴയ സിനിമകളിലെ പല ആക്ടിങ് സീനും ഇമോഷൻസ് ഒക്കെ കണ്ടിട്ട് ഞാൻ ഇമോഷൻസിലേക്ക് മമ്മൂക്കയാണ് ഭയങ്കര ലാലേട്ടനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ മമ്മൂക്ക ചെയ്യുന്ന പല ഇമോഷൻ സീൻ കണ്ടിട്ട് നമ്മൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിലും അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് അദ്ദേഹം ചെയ്യുന്നത് അത് ഇത്ര വർഷം കഴിഞ്ഞിട്ടും ആൾ ഇപ്പോഴും ഒരു ബിഗിനർ, അതായത് ഒരു ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തി എത്ര പെർഫെക്റ്റോടുകൂടി ചെയ്യാൻ നോക്കുന്നു എന്ന് പറയില്ലേ, അതേപോലെ ഒരു എന്താ 200% മേലേക്ക് ആൾ പെർഫെക്റ്റാക്കി വെച്ചിട്ടുണ്ട് ഈ ക്യാരക്ടറിനെ. മസ്റ്റ് വാച്ചാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വേറെ ഏത് സിനിമ കണ്ടില്ലെങ്കിലും നിങ്ങൾ പോയി കണ്ടിരിക്കണം. അങ്ങനെ ഒരു ക്യാരക്ടറാണ്, അത്തരത്തിലൊരു സബ്ജക്റ്റാണ്. ആ പലതരം ഇമോഷൻസിലൂടെ മനുഷ്യർ കടന്നു പോകാറുണ്ട് അല്ലേ. ഇതൊരു ടൈപ്പ് ഓഫ് ഇമോഷനാണ്. മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്താണ് അവന് ഹാപ്പി ആവാൻ പറ്റാത്തത്, അവൻ്റെ ഉള്ളിൽ അവൻ ആരാണ്, എന്താണ് അവൻ, അവൻ എന്താണ് വേണ്ടത്, എന്താണ് അവൻ്റെ പ്രശ്നം എന്നുള്ളതൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരും. ദാറ്റ്സ് ടൈപ്പ് ഓഫ് ഇതൊരു പെർട്ടിക്കുലർ സെഗ്മെൻറ്റുള്ള ആളുകളെ മാത്രം ഫോക്കസ് ചെയ്ത് എടുക്കുന്ന ഒരു സിനിമയൊന്നുമല്ല. സി എല്ലാവർക്കും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സിനിമ. ഈ സിനിമകൾ, ഇത്തരത്തിലുള്ള ടൈപ്പ് ഓഫ് വരുന്ന സിനിമകൾ എങ്ങനെയാണ് ഇവർ ഇന്നോവേഷൻ ചെയ്ത് പുതിയ സിനിമകൾ, ഈ ടൈപ്പ് ഓഫ് സിനിമകൾ കൊണ്ടുവരുന്നത്? അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, ഒരുപാട് ആലോചിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സി അവർ ഒരുപാട് ആലോചിച്ച് അവരുടെ മെൻറ്റൽ അടക്കം കിളി പോകുന്ന രീതിയിൽ അവർ ആലോചിച്ചിട്ട്, അത് 100% ഉറപ്പാണ്. നല്ല ഹോം വർക്ക് ചെയ്തിട്ടാണ് അവർ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സി അതുപോലെ ഹോം വർക്ക് ചെയ്ത് സിനിമ എടുക്കൂ, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ബിക്കോസ് ആളുകളുടെ പൾസ് അറിഞ്ഞ്, ആളുകൾക്ക് എന്ത് കൊടുക്കണമെന്ന് അറിഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഒരു സിനിമയെ അപ്രോച്ച് ചെയ്ത് തിരിച്ച് റിസൾട്ട് ഉണ്ടാവും. അതല്ലാതെ പൊട്ട സിനിമകൾ, മോശം സിനിമകളൊക്കെ ഇറക്കിയിട്ട് അത് വിജയിക്കുന്നില്ല, അത് റിവ്യൂവേഴ്സിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ പറയരുത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയെ കുറിച്ച് മോശമായിട്ട് ഒരു റിവ്യൂവറും ഒന്നും പറയില്ല, ഒന്നും പറയാൻ കഴിയില്ല. ബിക്കോസ് ഇറ്റ്സ് ബ്യൂട്ടിഫുൾ മൂവി, ഒരു രക്ഷയില്ല സിനിമയാണ്, മസ്റ്റ് വാച്ചാണ്. ഇതിനിപ്പം സിനിമയുടെ എന്തെങ്കിലും ഒരു സീൻസ് നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ സിനിമയുടെ ആ ഒരു ത്രോട്ട് അത് മിസ്സായി വരും, ആളുകൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ ഭീകരമായിട്ടുള്ള മമ്മൂക്കയുടെ അഭിനയം കാണാൻ നിങ്ങൾക്ക്, ഒരു നല്ലൊരു കഥ കാണാൻ, നല്ലൊരു ഇമോഷൻ കാണാൻ നിങ്ങൾക്ക്, എന്താ പറയുക, മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഇതായിട്ട് നിൽക്കും. നല്ലൊരു സിനിമ, നല്ല സിനിമ 100%, എല്ലാവർക്കും വിശ്വസിക്കാം. നിങ്ങൾ പോയി കാണണം, കണ്ടിരിക്കണം, എല്ലാവരെയും കൊണ്ടുപോകണം, കുട്ടികളെ കൊണ്ടുപോയി കാണിക്കണം. ഒരു സോഷ്യൽ അവയർനെസ് എന്നതിൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് ഇതൊരു സൊസൈറ്റിയിൽ കൊണ്ടുപോയിട്ട് ഒരു ബിഗ് സ്ക്രീനിലിട്ടിട്ട് കാണിച്ചു കൊടുത്താലും തെറ്റുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബിക്കോസ് അതങ്ങനെ എല്ലാവരും അറിയണം, മസ്റ്റ് വാച്ച് മൂവിയാണ്, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും പോയി കാണുക, അടിപൊളി സിനിമ. ആ ഒരു സിനിമ കണ്ടിറങ്ങിയതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്നെ ഇന്ന് വിട്ടുപോയിട്ടില്ല. സൂപ്പർ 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 സൂപ്പർ.